ഏഷ്യാനെറ്റ് ന്യൂസ് പരമ്പരയിലേക്കാണ് വിലയിടിവിന്റെ വിളവെടുപ്പ്. കാർഷിക വിളകളുടെ വിലത്തകർച്ച മൂലം വയനാട്ടിൽ ഏറ്റവും കൂടുതൽ ദുരിതത്തിലായത് ഇഞ്ചി കർഷകരാണ്. കോവിഡിന് ശേഷം നാലിലൊന്ന് വില പോലും ഇപ്പോൾ ഇഞ്ചിക്ക് ലഭിക്കുന്നില്ലെന്ന് കർഷകർ പറയുന്നു. ഇഞ്ചിയിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ സർക്കാർ മുൻകൈ എടുക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. വയനാടിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ ആയിരക്കണക്കിന് കർഷകരാണ് ഇഞ്ചിക്കൃഷി ആശ്രയിച്ച് ജീവിക്കുന്നത്. വലിയ തുകയ്ക്ക് സ്ഥലം പാട്ടത്തിനെടുത്താണ് മിക്കവരും കൃഷി തുടങ്ങിയത്. എന്നാൽ ഇഞ്ചി വില കുത്തനെ ഇടിഞ്ഞതോടെ കർഷകർ കടക്കിണിയിലായി. 3 വർഷം മുൻപ് 1 കിലോ ഇഞ്ചിക്ക് 150 രൂപ വരെ വില ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ 10 മുതൽ 20 രൂപ വരെയാണ് വയനാട്ടിലെ കർഷകന് ലഭിക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾ ഇഞ്ചി കൃഷിക്കാർക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല. കഴിഞ്ഞ 3 വർഷമായിട്ട് വില കിട്ടിയിട്ടില്ല. എന്നാൽ മാർക്കറ്റിൽ ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് വില കുറവില്ല. ഞങ്ങൾക്ക് ഈ ഇഞ്ചി കിട്ടുന്നത് 10 രൂപയും 20 രൂപയ്ക്കാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ 1 കിലോ ഇഞ്ചിക്ക് ഇത്രയും കഷ്ടപ്പെട്ട് 1 വർഷം 1.5 വർഷം കഴിയുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നത്. സാമ്പത്തികമായിട്ട് മൊത്തത്തിൽ ബാധിച്ചു. കടത്തിലും കടക്കണിയിലാണ് മൊത്തത്തിൽ ഈ കടം. നമ്മൾ ഉപയോഗിക്കുന്ന ലോൺ എടുത്തിട്ടാണല്ലോ കൃഷി എടുക്കുന്നത്. അത് തിരിച്ചടയ്ക്കാൻ പലിശ അടയ്ക്കാനുള്ള പൈസ കിട്ടുന്നില്ല. ഉൽപാദനം കൂടിയതാണ് ഇഞ്ചിയുടെ വിലത്തകർച്ചയ്ക്ക് പ്രധാന കാരണം. കേരളത്തിൽ നിന്നുള്ള കയറ്റുമതിയിലും വൻ ഇടിവുണ്ടായി. മധ്യപ്രദേശ്, പഞ്ചാബ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇഞ്ചി കൃഷി വ്യാപിച്ചതും തിരിച്ചടിയായി. നെല്ലും കാപ്പിയും അടക്കമുള്ള വിളകൾ സംഭരിക്കുന്നതിന് സമാനമായി ഇഞ്ചി കർഷകരെയും സർക്കാർ പരിഗണിക്കണമെന്നാണ് ആവശ്യം. ഓസ്ട്രേലിയയിൽ വെറും 5000 ഏക്കർ ഇഞ്ചി കൃഷിയുള്ള ഓസ്ട്രേലിയ എന്ന് പറയുന്ന ആ ഒരു ചെറിയ രാജ്യം ലോകത്തിലെ ഇഞ്ചിയുടെ ഏറ്റവും കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ടാക്കി വിപണിയിൽ എത്തിക്കുന്നത് ഓസ്ട്രേലിയമായൊരു രാജ്യമാണ്. ഇഞ്ചി കൊണ്ട് വൈനോ അല്ലെങ്കിൽ ബിയറോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കഴിക്കാൻ പറ്റുന്ന മറ്റുൽപ്പന്നങ്ങളോ ആക്കി വിപണിയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ കർഷകരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പം വിലത്തകർച്ചയോടൊപ്പം കാലം തെറ്റിയ കാലാവസ്ഥയും കർഷകർക്ക് ഇരുട്ടടിയാവുന്നു. വി ആർ രാകേഷോടൊപ്പം വയനാട്ടിൽ നിന്ന് ഷാമിൽ അമീൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.